യെസ്, അങ്ങനെ നിങ്ങൾ തമിഴിലും ടൈറ്റിലും കണ്ട പോലെ തന്നെ നമ്മൾ പുതിയ കാർ എടുത്തു ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ പുതിയ കാറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്മൾ കാർ ഏതാന്നുള്ളത് റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്റീരിയർ കണ്ടിട്ട് കാർ ഏതാണെന്ന് മനസ്സിലാവേണ്ട വീഡിയോക്ക് താഴെ ജസ്റ്റ് കമന്റ് ചെയ്യാം. അപ്പോൾ കീ തരേണ്ട വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാർ ഏതാന്നുള്ളതും അതൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് തരാം. അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ കണ്ട പോലെ തന്നെ ഞങ്ങൾ അൾട്ടോ 800 എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് മുമ്പ് നമ്മൾ മാരുതി 800 യൂസ് ചെയ്തിട്ട് അത് ഒഴിവാക്കിയപ്പോൾ നമ്മൾ അൾട്ടോയിലേക്ക് മാറി. അപ്പോൾ ന്യൂ മോഡൽ അൾട്ടോ 800 ഇപ്പോൾ നമ്മൾ എടുത്തത്. അപ്പോൾ അത് ഇതിന് മുമ്പ് നമ്മളെടുത്ത കാറൊക്കെ നമ്മൾ ഏകദേശം 5-6 വർഷം യൂസ് ചെയ്തു അല്ലേ. 6 വർഷത്തോളം നമ്മളെ മാരുതി 800 ന്യൂ മോഡൽ തന്നെ കുറേ കാലം യൂസ് ചെയ്തു. പിന്നെ ഇപ്പം ഇന്ന് നമ്മൾ മാറിയിട്ട് വേറെ പുതിയതാക്കിയതാണ്. അപ്പോൾ പഴയ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതും ഒരു രാജാവ് തന്നെയാണ് അല്ലേ. മാരുതി 800 എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും മാരുതി അതെ, മാരുതി സുസുക്കി തന്നെ നമ്മൾ വീണ്ടും എടുത്തത് 800cc തന്നെ. 800cc ആക്കാനുള്ള കാരണം നമുക്ക് ആ ഒരു റേഞ്ച് മതി. നമുക്ക് അതിനും വലിയതൊന്നും വേണ്ട. നമുക്കൊരു സാധാരണ ഒരു കാറ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കാറാവണം. അപ്പോൾ 800 അൾട്ടോ 800. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, നമ്മൾ ആ കാർ ഇപ്പോൾ നമ്മൾ കുറേ യൂസ് ചെയ്തത് അത് ഉപയോഗിച്ച് ഒരുപാട് സ്ഥലത്തേക്ക് പോയില്ലേ. വയനാട് കുറേ വട്ടം പോന്നു. പിന്നെ അതിനും വലിയ സ്ഥലത്തേക്കൊക്കെ പോയിക്കണം അത് വെച്ച്. ഇത് ആ ഒരു കാറ് വെച്ച് നമുക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. കംപ്ലൈന്റ് ഒന്നുമില്ല. പിന്നെ ഞങ്ങള് കാര്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യുക, അങ്ങനത്തെ പിന്നെ അല്ലറ ചില്ലറ ബ്രേക്കിന്റെ ഭാഗങ്ങൾ ചെക്ക് ചെയ്യുക, അങ്ങനത്തെ വർക്കുകൾ അതിന് വന്നിട്ടുണ്ട്. പൊതുവെ മാരുതി എഞ്ചിനുകൾ, സുസുക്കിന്റെ എഞ്ചിനുകളെ മെയിൻ്റനൻസ് വളരെ കുറവാണ്. പിന്നെ നല്ല പെർഫോമൻസും കാര്യങ്ങളും കണ്ടീഷനാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ കാറ് നമ്മളിപ്പോൾ വാങ്ങിയതിന് ശേഷം നമുക്ക് ഇനി നമ്മളതായ കുറച്ച് കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്യാണ്ട് അല്ലേ. അപ്പോൾ അതിന് നമ്മളെ കടിക്ക് തന്നെ നമ്മളെ വർക്ക്ഷോപ്പ് കൊണ്ടുപോയിട്ട് നമുക്ക് ഇനി ബോക്സ് കയറ്റാണ്ട് സെറ്റ് ഓൾറെഡി സെറ്റ് ഉണ്ട്. ഓൾറെഡി ഒരു സെറ്റ് ഉണ്ട്, സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ സെറ്റിൽ തന്നെ ജസ്റ്റ് അടിയിൽ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ അതിന് കണക്ഷൻ കൊടുത്ത് നമുക്കൊന്ന് സെറ്റപ്പ് ആക്കി എടുക്കാണ്ട്. പിന്നെ ബോക്സ് നമ്മളൊരു ബോക്സ് 2 ഉണ്ടാക്കിയില്ലേ. 6 ഇഞ്ചിന്റെ 2 ഊഫർ വാങ്ങിയിട്ട് നമ്മൾ തന്നെ ഒരു ബോക്സ് ഉണ്ടാക്കി. അപ്പോൾ അത് നമുക്ക് ഇന്ന് ഏതായാലും കടയിൽ പോയിട്ട് കയറ്റാം. അതും കൂടി കയറ്റി നമുക്ക് സെറ്റായി. അപ്പോൾ ഇതായിട്ട് നമ്മളെ ഫ്രണ്ട് ഭാഗം ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഡാഷ്ബോർഡ്. പിന്നെ നമ്മളെ AC വെന്റ് കാര്യങ്ങൾ, AC കൺട്രോൾ ചെയ്യാനുള്ളത്. പിന്നെ ഇതാണ് നമ്മളെ സ്പീക്കർ സെറ്റ് പറഞ്ഞത്. സെറ്റിൻ്റെ ഒരു ഭാഗത്തൊരു ഡിസ്പ്ലേ ഉണ്ട്. അവിടെ നമുക്ക് സംഭവങ്ങൾ കാണാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ താഴത്തേക്കുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങൾ, ഗിയറിൻ്റെ ഓപ്ഷന്. പിന്നെ നമ്മളെ ഇൻറ്റീരിയർ ഏതായാലും ഉഷാറാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ്. അങ്ങനെ അവസാനം നമ്മുടെ കടയിലെത്തി. നമ്മളേതാ ഫ്രണ്ടിൽ ആ ഒരു ഭാഗം കഴിച്ചിട്ട് നമ്മുടെ ആ ഒരു MP5 പ്ലെയർ പുറത്തേക്ക് എടുത്തിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ 2 ട്യൂട്ടറും ബാക്കിൽ 2 ബോക്സും വരുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കിലാണ് ഉള്ളത്. ഫ്രണ്ട് ഭാഗം അതേപോലെ നമ്മൾ സെറ്റിൻ്റെ ഔട്ട്പുട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ട്യൂട്ടർ 2 ട്യൂട്ടർ നിങ്ങൾക്ക് ഡാഷ്ബോർഡിൻ്റെ അവിടെ കാണാം. അപ്പോൾ എന്തായാലും ഫൈനൽ ഔട്ട്പുട്ട് നമുക്ക് എന്തായാലും കാണാം. ഓക്കെ. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇത്രയാണ് നമ്മളെ സൗണ്ടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. മുന്നിൽ ഇവിടെ ആയിട്ട് ഒരു ട്യൂട്ടറും അതേമാതിരി ആ ഒരു ഭാഗത്ത് നമ്മൾ ട്യൂട്ടർ വെച്ചു. പിന്നെ ബാക്കിലായിട്ട് 2 സ്പീക്കറും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പ്ലെയർ തകണു. പ്ലെയറിൽ വീഡിയോസും വർക്ക് ചെയ്യും കേട്ടോ. MP5 ആണ്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങുമ്പോൾ തന്നെ ഇതിൽ കിട്ടിയ പ്ലെയറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പ്ലെയറാണ്. ഓക്കെ, ആ സൗണ്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനി നേരെ നമ്മൾ മമ്പറത്തേക്ക് പോവാണ്. നമ്മൾ പുതിയ വണ്ടി വാങ്ങിയതുകൊണ്ട് തന്നെ മമ്പറം പോയിട്ടൊന്ന് മക്കാമിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ടാണ് ഇനി നമ്മൾ വീട്ടിലേക്ക് തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും തുടർന്നുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ എന്തായാലും എനേബിൾ ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.